Hi students, once again welcome to your IT class. I hope all are fine. Okay, I am also fine. Let us start our class. Today we are going to study our 6th chapter, more on Wattpad. In the previous chapter you also learned about Wattpad. Do you understand well? Okay, then now we are going to study the continuation of 5th chapter, Wattpad. Okay, then all of you take your textbook, page number 69. Page number 69, chapter 6, more on Wattpad. In this chapter, we can study Wattpad ribbon, then create and edit a document, and also save and print a document. Computer, could you help me to edit and save a document in Wattpad? Computer node. And your document edit cheyanum pinne save cheyan okay computer nu sahayikkamo. Then computer says, of course, that means I will help you le enikku inne sahayikkan pattum. Then let's see, we have discussed how to open Wattpad and create a new document in the previous chapter or earlier chapter. In this chapter, we will discuss the use of ribbon and learn to modify the document. എങ്ങനെയാണ് ഒരു document modify ചെയ്യുക, അതേപോലെ we can discuss the use of ribbon. എന്താണ് ribbon? The horizontal bar that shows a list of items displayed here. അല്ലേ, ഇവിടെ ഒരു ഹൊറിസോണ്ടൽ ബാർ ഉണ്ട്. ഇതിൽ കാണുന്ന ഈ ഐറ്റംസിനാണ് നമ്മൾ എന്ത് പറയുക? റിബൺ. ഓക്കെ, ദെൻ ഓൾ ഓഫ് യു ലിസൺ ദ പിക്ചർ. ഇറ്റ് ഈസ് ദി Wattpad വിൻഡോ. ഓൾ ഓഫ് യു ലിസൺ ഹിയർ, ദെൻ സേ വാട്ട് ക്യാൻ വി സീ ഇൻ ദിസ് വിൻഡോ. ക്യുക്ക് ആക്സസ് ടൂൾ ബാർ, ദെൻ ഫയൽ ടാബ്, റിബൺ, റൂളർ ബാർ, വർക്ക് ഏരിയ, ടൈറ്റിൽ ബാർ ആൻഡ് ടാബ്. Now we can study more about this Wattpad window. Then first one, file tab. File tab give you access to file function. എന്താണ് file tab? Means file functions എന്തൊക്കെയാണെന്നാണ് ഇതിൽ പറയുന്നത്. It is a section of common file management task such as creating a new file, open an existing file, save a file and print. When you click on the button, you can see this option shown in the figure. ഈ ഫയൽ ടാബിൽ നമുക്ക് എന്തൊക്കെ കാണാം? When you click on this button, file tab, you can see the options like ഏതൊക്കെയാണ്? New, open, save, save as, print, page setup, സെൻഡ് ഇമെയിൽ, എബൌട്ട് Wattpad, എക്സിറ്റ്. ഇത്രയും ഓപ്ഷൻസ് എവിടെയാണുള്ളത്? ഫയൽ ടാബിൽ അല്ലേ. വെൻ വി ക്ലിക്ക് ഓൺ ഫയൽ ടാബ്, വി ക്യാൻ സീ ദ ഓപ്ഷൻസ് ന്യൂ, ഓപ്പൺ, സേവ്, സേവ് ആസ്, ദെൻ പ്രിന്റ്, പേജ് സെറ്റപ്പ്, എക്സിറ്റ്. ഈ ഓപ്ഷൻസ് എല്ലാം എവിടെയാണുള്ളത്? ഫയൽ ടാബിലാണ് ഉള്ളത്. ദെൻ നെക്സ്റ്റ് ഹോം ടാബ്. ഫസ്റ്റ് വൺ ഈസ് ഫയൽ ടാബ്, ഇറ്റ് കണ്ടെയ്ൻ ന്യൂ, ഓപ്പൺ, സേവ്, സേവ്, പ്രിന്റ്, പേജ് സെറ്റപ്പ്, എക്സിറ്റ്, ദീസ് ഓപ്ഷൻസ്. ദെൻ നെക്സ്റ്റ് വൺ ഹോം ടാബ്. ദ ഹോം ടാബ് ഹാസ് ഫൈവ് ഡിഫറെൻ്റ് ഗ്രൂപ്പ് വിത്ത് സെവറൽ ഫങ്ഷൻസ്. ഹോം ടാബിന് എന്താണുള്ളത്? ഫൈവ് ഡിഫറെൻ്റ് ഗ്രൂപ്പ്സ് ഉണ്ട്. ഇറ്റ് ഹാസ് സെവറൽ ഫങ്ഷൻസ്. ഹോം ടാബ് ഓഫർ ഓപ്ഷൻസ് ടു ചേഞ്ച് ദ ഫോണ്ട് സൈസ്. ഫസ്റ്റ് വൺ ഫോണ്ട് സൈസ് ചേഞ്ച് ചെയ്യാൻ ഹോം ടാബ് യൂസ് ചെയ്യുന്നു. ദെൻ സ്റ്റൈൽ ആൻഡ് കളർ.
to make the text bold, italics and underline. To make the text bold, italic and underline. ഈ ഓപ്ഷൻസ് ഒക്കെ എവിടെയാണുള്ളത്? ആ അണ്ടർ ഹോം ടാബ്. ദെൻ യു ക്യാൻ സെറ്റ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് അലൈൻമെൻറ്റ് ഓപ്ഷൻസ് ഫോർ ദ ടെക്സ്റ്റ് യൂസിങ് ഹോം ടാബ്. ദെർ ആർ ഫോർ ടൈപ്സ് ഓഫ് അലൈൻമെൻ്റ് ആണുള്ളത്. ഏതൊക്കെയാണ്? ആ ലെഫ്റ്റ് അലൈൻമെൻ്റ് ഉണ്ട്, റൈറ്റ് അലൈൻമെൻ്റ് ഉണ്ട്, സെൻറ്റർ അലൈൻമെൻ്റ് ഉണ്ട്, ജസ്റ്റിഫൈ ഉണ്ട് കേട്ടോ. നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ കാണാം കേട്ടോ. ഇവിടെ ഫയൽ ഹോം, ഹോം ഹോമിന് അണ്ടർ എന്തൊക്കെയാണ് വരുന്നത്? ആ ഫോണ്ട് സൈസ് ഉണ്ടോ? ഇവിടെ 11 എഴുതിയേക്കുന്നുണ്ടല്ലേ, അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ സൈസ് വലിപ്പം കൂട്ടുകയും ചെയ്യാം, പിന്നെ ഫോണിൻ്റെ സ്റ്റൈല് മാറ്റാം, പിന്നെ കളർ കൊടുക്കാം, പിന്നെ ബോൾഡ് ചെയ്യാം, ഇറ്റാലിക്സിലാക്കാം, അണ്ടർലൈൻ ചെയ്യാം. ഈ ഓപ്ഷൻസൊക്കെ ആ അണ്ടർ ദ ഹോം ടാബ്. ദെൻ നെക്സ്റ്റ് വൺ വ്യൂ ടാബ്. The view tab has three different group with several functions. So, view tab il endana three different group aanulla with several functions like zoom in zoom out. Zoom in zoom out enda valudakkanum cherudakkanum. Then ruler, status bar, word wrap and measurement units. Ithrayum aanu evide ullathu view tab il. Zoom in, zoom out, then next ruler, status bar, then word wrap and measurement. ഇത്രയാണ് വ്യൂ ടാബിൽ. ദെൻ സേവ് വൺസ് അഗെയിൻ. ഫയൽ ടാബ് എന്തൊക്കെയാണ്? ന്യൂ, ഓപ്പൺ, സേവ്, സേവ്, സ്പ്രിൻറ്റ്, പേജ് സെറ്റപ്പ്, എക്സിറ്റ്. ഞാൻ ഹോം ടാബ് കണ്ടേ. ഡിഫറെൻ്റ് ഗ്രൂപ്പ്സ് ഏതൊക്കെയാണ്? ഫോണ്ട് സൈസ്, സ്റ്റൈൽ ആൻഡ് കളറ്, ബോൾഡ്, ഇറ്റാലിക്സ് ആൻഡ് അണ്ടർലൈൻ. ദെൻ വ്യൂ ടാബ് കണ്ടേ, സൂം ഇൻ സൂം ഔട്ട്, റൂളർ, സ്റ്റാറ്റസ് ബാർ, വേർഡ് റാപ്പ് ആൻഡ് മെഷർമെൻറ്റ്. ദെൻ റൂളർ, റൂളർ ബാർ എന്നറിയാമോ? ആ ഇതേപോലെ ഒരു ലൈൻ നമ്മൾ ആ വിൻഡോ ഓണ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ കാണാൻ പറ്റും. ഇറ്റ് ഡിസ്പ്ലേസ് സ്കെയിൽ ദാറ്റ് ലെറ്റ് യു ചേഞ്ച് ദ വിഡ്ത് ആൻഡ് ഹൈറ്റ് ഓഫ് ദി വർക്ക് ഏരിയ. നമ്മൾ ഓരോ പേജ് ടൈപ്പ് ചെയ്യുമ്പോൾ അതിന് ഇത്ര സ്പേസ് വേണമെന്നറിയാം അല്ലേ. അപ്പോൾ അതിൻ്റെ വിഡ്ത്തും പിന്നെ ഹൈറ്റൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റൂളർ ബാർ യൂസ് ചെയ്യുന്നത്, സ്കെയില് പോലെ തന്നെ. ഓക്കെ, യു ക്യാൻ ഷോ ആൻഡ് ഹൈഡ് ദ വേഡ് പാഡ്, റൂളർ ആൻഡ് സ്റ്റാറ്റസ് ബാർ ബൈ ക്ലിക്കിംഗ് ദ വ്യൂ ടാബ് ആൻഡ് സെലക്റ്റിംഗ് ഓർ ഡിസെലക്റ്റിംഗ് ദ നെയിം ഓഫ് ദി ഐറ്റം ദാറ്റ് യു വാണ്ട് ടു ഷോ ഓർ ഹൈഡ്. ഇപ്പോൾ ഈ റൂളർ ബാറും സ്റ്റാറ്റസ് ബാറും ഒക്കെ നമുക്ക് ഹൈഡ് ചെയ്യാനും പറ്റും, പിന്നെ ഡിസ്പ്ലേ ചെയ്യാനും പറ്റും അല്ലേ. ക്യാൻ യു സീ, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നോക്കിയേ, അവിടെ വ്യൂ ടാബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സൂം ഇന്നും സൂം ഔട്ടും ഉണ്ട് അല്ലേ. പിന്നെ റൂളർ, സ്റ്റാറ്റസ് ബാർ, ഇവിടെ രണ്ട് ടിക്ക് ഉണ്ടോ? ഈ ടിക്ക് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ആ വിൻഡോയിൽ നമുക്ക് റൂളറും സ്റ്റാറ്റസ് ബാറും കാണാൻ പറ്റും. ഇനി ഇതിവിടെ ഡിസെലക്ട് ചെയ്താലോ അത് ആ ഈ ലൈനവിടെ കാണത്തില്ല. റൂളറും അതുപോലെ സ്റ്റാറ്റസ് ബാറും ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ ടിക്ക് ചെയ്തിട്ട് ഈ മാർക്ക് കാണുന്നുണ്ടെങ്കിൽ അറ്റ് എ ടൈമിൽ അവിടെ റൂളറും പിന്നെ സ്റ്റാറ്റസ് ബാറും ഉണ്ടായിരിക്കും അല്ലേ. ഇത് ആക്റ്റീവ് അല്ലെങ്കിലോ അപ്പോൾ ഇവിടെ ടിക്ക് മാർക്ക് ഉണ്ടാകത്തില്ല. ഓക്കെ, അപ്പോൾ അത് കാണാനും സാധിക്കില്ല. ഓക്കെ, എ ചെക്ക് മാർക്ക് അപ്പിയർ നെക്സ്റ്റ് ടു ദ കമാൻഡ് ആൻഡ് വെൻ ദ ഐറ്റം ഈ സെലക്റ്റഡ്. പറഞ്ഞു തന്നെ അല്ലേ, ഒരു ടിക്ക് മാർക്ക് ഉണ്ടെങ്കിൽ അത് ഡിസ്പ്ലേ ചെയ്യും, ടിക്ക് മാർക്ക് ഇല്ലെങ്കിൽ അവിടെ ഡിസ്പ്ലേ ചെയ്യത്തില്ല. ഓക്കെ, that is the ribbon. Then all of you say once again what we learned. First we learned about the file tab. It contain the options like new, open, save, save as, print,
പേജ് സെറ്റപ്പ് ആൻഡ് എക്സിറ്റ്. ദെൻ നെക്സ്റ്റ് ഹോം ടാബ്. ഇറ്റ് കണ്ടെയ്ൻ സെവറൽ ഫംഗ്ഷൻസ് അല്ലേ. ഇത് ഫൈവ് ഗ്രൂപ്പ്സ്. ഏതൊക്കെയാണ്? ഫോണ്ട് സൈസ്, സ്റ്റൈൽ ആൻഡ് കളറ്, ബോൾഡ്, ഇറ്റാലിക്സ്, അണ്ടർലൈൻ. അപ്പോൾ നമ്മൾ സെൻറ്റൻസ് എഴുതിയിട്ട് അല്ലേ അതിനെ ബോൾഡ് ചെയ്യാൻ എന്താ ആദ്യത്തെ കണം കൂടി കാണാം ബോൾഡായിട്ട് അല്ലേ. അപ്പോൾ അങ്ങനെ എഴുതാനാണ് ബോൾഡ് യൂസ് ചെയ്യുന്നത്. ഇറ്റാലിക്സ് ലെറ്ററിൻ്റെ ആ സ്റ്റൈലാണ് അല്ലേ. ഇറ്റാലിക്സ് നമുക്ക് എഴുതാൻ ആ ഇറ്റാലിക്സ് എന്നുള്ള ഓപ്ഷൻ ഉപയോഗിക്കാം. ദെൻ അണ്ടർലൈൻ. ഒരു ഹെഡിങ്സ് ഒക്കെ നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അതിന് അണ്ടർലൈൻ വേണ്ടേ? അന്നേരം ഇത് ചൂസ് ചെയ്താൽ മതി അണ്ടർലൈൻ. ദെൻ നെക്സ്റ്റ് വ്യൂ ടാബ്. ഇറ്റ് കണ്ടെയ്ൻ സൂം ഇൻ, സൂം ഔട്ട്, റൂളർ, സ്റ്റാറ്റസ് ബാർ, വേർഡ് റാപ്പ് ആൻഡ് മെഷർമെൻറ്റ്. ഓക്കെ, ഡു അണ്ടർസ്റ്റാൻഡ്? ദെൻ നെക്സ്റ്റ് വൺ, സ്റ്റാർട്ടിങ് എ ന്യൂ ഡോക്യുമെൻറ്റ്. ഇനി ഒരു പുതിയ ഡോക്യുമെൻ്റ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം? We can study starting a new document with an example. Felix has got a popular quote. He wishes to type it in WordPad. He started typing in a new WordPad window. Let us see the step to create a new document. നമുക്ക് എങ്ങനെയാണ് ഒരു ഡോക്യുമെൻ്റ് ഓപ്പൺ ചെയ്ത് നോക്കുക. ഫസ്റ്റ് ക്ലിക്ക് ഓൺ ഫയൽ ടാബ്. ഒരു ഡോക്യുമെൻ്റ് ഫസ്റ്റ് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഫസ്റ്റ് എവിടെ ക്ലിക്ക് ചെയ്യണം? ആ ഫയൽ ടാബിൽ ക്ലിക്ക് ചെയ്യാം. ഫസ്റ്റ് ക്ലിക്ക് ഓൺ ഫയൽ ടാബ്. ദെൻ സെലക്ട് ദ ന്യൂ ഓപ്ഷൻ. പിന്നെന്ത് ചെയ്യണം? ആ ഫയൽ ടാബിലുള്ള ന്യൂ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഓക്കെ, നൗ എ ന്യൂ വിൻഡോ അപ്പിയർ. ഹി സെലക്ട് സ്റ്റാർട്ടഡ് ടു ടൈപ്പ് ഇൻ ദിസ് ബ്ലാങ്ക് ഷീറ്റ് ആർ ഷോൺ ഇൻ ദ ഫിഗർ 6.2. അപ്പോൾ ഫസ്റ്റ് എന്ത് ചെയ്യാം? ഫയൽ ടാബിൽ പോവാം. അവിടുന്ന് ന്യൂ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു ആ വർക്ക് ഏരിയ കിട്ടും. ഇതേപോലെ ഇവിടെ എന്ത് ചെയ്യാം? ആ കീബോർഡ് ഉപയോഗിച്ചിട്ട് നമ്മുടെ കോട്ട് നമുക്ക് ആ ടൈപ്പ് ചെയ്യാം. എന്തായിരുന്നു ഫെലിക്സിൻ്റെ കോട്ട്? യെസ്റ്റർഡേ ഈസ് ഹിസ്റ്ററി, ടുമോറോ ഈസ് എ മിസ്റ്ററി, ദെൻ ടുഡേ ഈസ് എ ഗിഫ്റ്റ് ഓഫ് ഗോഡ് വിച്ച് ഈസ് വൈ വി കോൾഡ് ഇറ്റ് പ്രസൻറ്റ് അല്ലേ. യെസ്റ്റർഡേ എന്താണ്? ആ ഹിസ്റ്ററിയാണ്, പഴയ കാര്യങ്ങളാണ് അല്ലേ. പിന്നെ ടുമോറോ മിസ്റ്ററിയാണ്, നമുക്കറിയില്ല എന്താണെന്ന് അല്ലേ, നിഗൂഢതയാണ്. ടുഡേ ഈസ് എ ഗിഫ്റ്റ് ഓഫ് ഗോഡ്, ഇന്നെന്താണ്? ആ ദൈവത്തിൻ്റെ ദാനമാണ് അല്ലെ, സമ്മാനമാണ്. വിച്ച് ഈസ് വൈ വി കോൾ ഇറ്റ് പ്രസൻറ്റ്. അതുകൊണ്ട് നമ്മളതിനെ പ്രസൻ്റ് എന്ന് പറയുന്നത് അല്ലേ. ഇന്നത്തെ പ്രസൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ആ ഇപ്പോൾ ഉള്ള കാര്യത്തിനാണ് പ്രസൻറ്റ് എന്ന് പറയുക. അപ്പോൾ ഈ കോട്ടാണ് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. ഫിഗർ സിക്സിലെ സിക്സ് വണ്ണിലെ ന്യൂ ഓപ്ഷൻ അണ്ടർ വേഡ്പാഡ് ബട്ടൺ അല്ലേ. ഇവിടെ ഇത് ആ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്യും. പിന്നെ പോയം ടൈപ്പ്ഡ് ഇൻ വേഡ്പാഡ്. ഫെലിക്സ് ഇവിടെ ആ ബ്ലാങ്ക് ആയിട്ടുള്ള ആ ഫയലിൽ എന്ത് ചെയ്തു അല്ലെ, ആ ഏരിയയിൽ ആ ടൈപ്പ് ചെയ്യാനുള്ളത് ടൈപ്പ് ചെയ്തു. യെസ്റ്റർഡേ ഈസ് ഹിസ്റ്ററി, ടുമോറോ ഈസ് മിസ്റ്ററി, ടുഡേ ഈസ് എ ഗിഫ്റ്റ് ഓഫ് ഗോഡ് വിച്ച് ഈസ് വൈ വി കോൾ ഇറ്റ് ദ പ്രസൻറ്റ്. യു ഷുഡ് യൂസ്. അപ്പോൾ ഇനി ഇതൊക്കെ ടൈപ്പ് ചെയ്യാൻ നമ്മൾ എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത്? ആ വി ക്യാൻ യൂസ് ഷിഫ്റ്റ് കീ, ടാബ് കീ, സ്പേസ് ബാർ കീ ആൻഡ് എൻ്റർ കീ ടു ടൈപ്പ് ദിസ് ഡോക്യുമെൻറ്റ് അല്ലേ. ഇതൊക്കെ എവിടെയാണ്? കീബോർഡിലാണ്. വി ക്യാൻ ആ ടൈപ്പ് ദിസ് സെൻറ്റൻസ് ബൈ യൂസിങ് കീബോർഡ്. ആ ദെൻ വിച്ച് ആർ ദ കീസ് യൂസ്ഡ് ടു ടൈപ്പ് ഇറ്റ്? ആ ഷിഫ്റ്റ് കീ, ടാബ് കീ, സ്പേസ് ബാർ കീ ആൻഡ് എൻ്റർ കീ. ഓക്കെ, ആൻഡ് ഓൾസോ ആൽഫബറ്റ് കീസ്. ഇപ്പോൾ എന്തായി? ആ ഇവിടെ നമ്മൾ ഇതേപോലെ ആ പേജ് ടൈപ്പ് ചെയ്തു. ഇനി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആ സേവ് ചെയ്യണം അല്ലേ. സേവിങ് എ ഡോക്യുമെൻറ്റ്. ഫസ്റ്റ് വി ലേൺ സ്റ്റാർട്ടിങ് ഓർ ഓപ്പൺ എ ഡോക്യുമെൻറ്റ്. എങ്ങനെയാണ് ഒരു ഡോക്യുമെൻറ്റ് ഓപ്പൺ ചെയ്യാന്ന് പഠിച്ചു. ഇനി എന്ത് ചെയ്യണം? ആ സേവ് ചെയ്യാൻ പഠിക്കണം. സേവ് എ ഡോക്യുമെൻറ്റ്. Then how can save?
സേവ് ഓപ്ഷൻ ഈസ് യൂസ്ഡ് ടു സ്റ്റോർ ഡോക്യുമെൻ്റ് ഇൻ എ കമ്പ്യൂട്ടർ. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ. വില്ലണ്ടിറ്റ് ആ ഇൻ്റെ പെയിൻറ്റ് പെയിൻറ്റ് പെയിൻറ്റിൻ്റെ ചാപ്റ്റർ പഠിച്ചപ്പം പറഞ്ഞായിരുന്നു ഒരു പെയിൻറ്റ് നമുക്ക് സ്റ്റോർ ചെയ്യണമെങ്കിൽ എന്താ ഉപയോഗിക്കുന്നത്? ആ സേവ് ഓപ്ഷൻ. സേവ് ഓപ്ഷൻ ഈസ് യൂസ്ഡ് ടു ആ സേവ് ഓർ സ്റ്റോർ ഡോക്യുമെൻ്റ് ഇൻ എ കമ്പ്യൂട്ടർ. ഫെലിക്സ് സേവ്ഡ് വേർഡ് പാഡ് ഫയൽ ഇൻ ദ ഫോൾഡർ ഡോക്യുമെൻ്റ് വിത്ത് ദ ഫയൽ നെയിം മൈ പോയം. ഡോക്യുമെൻ്റ് നമ്മൾ സേവ് ചെയ്യുമ്പോൾ അതിന് നെയിമൊക്കെ കൊടുക്കണം അല്ലേ, ഫയൽ നെയിം വേണം. മൈ പോയം എന്നുള്ള പേരിൽ ഫെലിക്സ് ഈ പോയം അതിനകത്ത് ആ ഫോൾഡറിൽ സേവ് ചെയ്തു. ക്ലിക്ക് ഓൺ ദ സേവ് ഓപ്ഷൻ ഫ്രം ദ വേർഡ് പാഡ് ബട്ടൺ. വേർഡ് പാഡ് ബട്ടണിൽ പോയിട്ട് എന്ത് ചെയ്യണം? ആ സേവ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ദെൻ എ സേവ് ആസ് വിൻഡോ ഡിസ്പ്ലേഡ് ആ ഷോൺ ഇൻ ദ ഫിഗർ 6.4. ഇവിടെ സേവ് എന്ത് ചെയ്യാം? ആ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ എന്ത് കാണിക്കും? ആ ഇതേപോലെ ഒരു ബോക്സ് കാണിക്കും. ദെൻ സെലക്ട് ആസ് എ ആസ് ദ ഡെസ്റ്റിനേഷൻ ഫോൾഡർ ടൈപ്പ് ഇൻസ്പയറിംഗ് കോഡ്സ് ഇൻ ദ ഫയൽ നെയിം ബോക്സ്. നമുക്ക് എന്ത് ചെയ്യാം? ആ ഫയലിന് അവിടെ പേര് കൊടുക്കുക. ഏത് ഡോക്യുമെൻ്റാണ്? ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഉണ്ടാവും, അപ്പോൾ അവിടെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് പേര് കൊടുക്കാം അല്ലേ. ഇൻസ്പയറിംഗ് കോഡ്സ് അങ്ങനെ ഹെഡിങ് ഉള്ള ഒരു ആ ഡോക്യുമെൻറ്റിൽ ആ ഫോൾഡറിൽ എന്ത് ചെയ്തു? ആ ഈ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കും. ദെൻ ക്ലിക്ക് ഓൺ സേവ് ബട്ടൺ. ഫയൽ നെയിം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? ആ ക്ലിക്ക് ഓൺ സേവ് ബട്ടൺ. സേവ് ഐക്കൺ ഈസ് ക്വിക്ക് ആക്സസ് ടൂൾ ബാർ ഈസ് ഓൾസോ യൂസ്ഡ് ടു സേവ് ഫയൽ. നമുക്കിതിനെല്ലാം എന്താണ്? ആ ക്വിക്ക് ആക്സസ് ടൂൾ ബാർ ഉപയോഗിക്കാം. അതിനകത്ത് ഷോർട്ട് കട്ട് കീ ഉണ്ട്, കൺട്രോൾ എസ്. പുതിയൊരു ഫയൽ ഓപ്പൺ ചെയ്യണമെങ്കിൽ ന്യൂ അല്ലേ, അതിനുള്ള ഷോർട്ട് കട്ട് കീ ഏതാണ്? കൺട്രോൾ പ്ലസ് എൻ അല്ലേ. ഇത് നമ്മൾ കീബോർഡിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു ഫയൽ നമുക്ക് കിട്ടും. ഇനി സേവ് ചെയ്യാനാണെങ്കിലോ ആ കൺട്രോൾ പ്ലസ് എസ്. മനസ്സിലായില്ലേ എങ്ങനെയാണ് ഒരു ഡോക്യുമെൻ്റ് ആ ഓപ്പൺ ചെയ്യുക, അത് സേവ് ചെയ്യുക അല്ലേ. സേവ് ചെയ്യാൻ റെഡ് പാഡ് ബട്ടണിൽ പോവുക. സേവ് ഓപ്ഷൻ ആ ഈ ഫയൽ ടാബിൽ തന്നെ എന്നിട്ട് ന്യൂ ഓപ്ഷൻ ഓപ്പൺ ആകണ്ടല്ലേ, അതിനകത്ത് തന്നെ ഉണ്ട് സേവ്. അപ്പോൾ സേവ് എന്നുള്ള ക്ലിക്ക് ചെയ്യുക, അന്നേരം ഒരു പുതിയ ബോക്സ് ഇവിടെ കാണിക്കും. സേവ് ആസ് വിൻഡോ കാണിക്കും. അവിടെ എന്ത് ചെയ്യണം? ആ നമുക്ക് ഏത് ഡോക്യുമെൻ്റ് ആണെന്നുള്ളത് ആ ഫോൾഡറിൽ ആ കാണിച്ചു കൊടുക്കുക. അവിടുന്ന് അതിനാവശ്യമുള്ള ആ ഫയൽ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സേവ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഫയൽ അവിടെ സേവ് ആവും. ഓക്കെ. ദെൻ നെക്സ്റ്റ് ഓപ്പണിങ് ആൻഡ് അക്സസ്റ്റിംഗ് ഡോക്യുമെൻ്റ്. ഫസ്റ്റ് നമ്മൾ ആ ഒരു ന്യൂ ഡോക്യുമെൻ്റ് ഓപ്പൺ ചെയ്തു, അതെങ്ങനെ സേവ് ചെയ്ത് പഠിച്ചു അല്ലേ. അപ്പം ഇനി സേവ് ചെയ്തിട്ടുള്ള ഫയൽ വീണ്ടും നമുക്ക് ഓപ്പൺ ചെയ്യണം. ഹൗ ക്യാൻ വി ഓപ്പൺ ആൻ എക്സിസ്റ്റിംഗ് ഡോക്യുമെൻ്റ് ഓർ ഫയൽ? ഫെലിക്സ് സേവ്ഡ് ദ ഫയൽ ഇൻസ്പയറിംഗ് കോഡ്സ് ഇൻ ഡോക്യുമെൻറ്റ്സ് അല്ലേ. ഡോക്യുമെൻറ്റ്സിൽ ഇൻസ്പയറിംഗ് കോഡ്സ് എന്ന പേരിലാണ് അവനത് ആ സേവ് ചെയ്ത്. നൗ ഹി വാണ്ടഡ് ടു മേക്ക് സം ചേഞ്ചസ് ഇൻ ദിസ് ഡോക്യുമെൻ്റ്. സേവൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവൻ കുറച്ച് ചേഞ്ചസ് ഈ ഡോക്യുമെൻറ്റിന് ആ വരുത്തണമെന്ന് മനസ്സിലാക്കിയത് അല്ലേ. അപ്പോൾ അവൻ എന്ത് ചെയ്തു? ഫോർ ദിസ് ഹി ഹാസ് ടു ഓപ്പൺ ദ ഫയൽ. അപ്പോൾ സേവ് ചെയ്തിട്ടുള്ള ഫയൽ എന്ത് ചെയ്യാം? ആ വീണ്ടും നമുക്കൊന്ന് ആ വീണ്ടും എടുക്കാം. ടു ഓപ്പൺ ദ ഫയൽ ഇൻസ്പയറിംഗ് കോഡ്സ് ഫോളോ ദി സ്റ്റെപ്സ്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? വിച്ച് ആർ ദ സ്റ്റെപ്സ്? ആ ക്ലിക്ക് ഓൺ ദ ഓപ്പൺ ഓപ്ഷൻ ഫ്രം ദ വേർഡ് പാഡ് ബട്ടൺ. വേർഡ് പാഡ് ബട്ടണിൽ തന്നെ ന്യൂ ഓപ്പൺ സേവ് സേവാസ് ഒക്കെ ഇല്ലേ, അതിനകത്ത് എന്ത് ചെയ്യുക? ഓപ്പൺ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നൗ ദ ഓപ്പൺ വിൻഡോ ഈസ് ഡിസ്പ്ലേഡ് ഫിഗർ 6.6. ഇതുപോലെ ആ ഡിസ്പ്ലേ ചെയ്യും. സെലക്ട് ദ ഫയൽ ഇൻസ്പയറിംഗ് കോഡ്സ് ഫ്രം ദി ഡോക്യുമെൻറ്റ്. ഇനി ഡോക്യുമെൻറ്റ് എന്ത് ചെയ്യണം? ആ ഇൻസ്പയറിംഗ് കോഡ്സ് എന്നുള്ള ഫയൽ സെലക്ട് ചെയ്യുക. ക്ലിക്ക് ഓൺ ഓപ്പൺ ബട്ടൺ. ഇനി എന്ത് ചെയ്യുക? അവിടെ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. നൗ ദ ഫയൽ ഇൻസ്പയറിംഗ് കോഡ് കെറ്റ് ഓപ്പൺ. എന്ത് ചെയ്യും? ആ നമ്മുടെ വിൻഡോയിൽ ആ നമ്മൾ നേരത്തെ സേവ് ചെയ്തിട്ടുള്ള ആ ഫയൽ ആ ഡോക്യുമെൻ്റ് ഓപ്പൺ ചെയ്ത് വരും. ഓക്കെ. ഇനി ഓപ്പൺ ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കീയാണ് കൺട്രോൾ പ്ലസ് ഒ. കൺട്രോൾ പ്ലസ് എൻ എന്താണ്? ആ ഒരു പുതിയ ഫയൽ അല്ലെങ്കിൽ ഡോക്യുമെൻ്റ് ഓപ്പൺ ചെയ്യാൻ. ന്യൂ ആ ദെൻ നെക്സ്റ്റ് കൺട്രോൾ എസ് സേവ് ചെയ്യാൻ. നമ്മൾ ചെയ്തിട്ടുള്ള ഫയൽ സേവ് ചെയ്യാൻ നെക്സ്റ്റ് കൺട്രോൾ ഒ ആണ്
it is used to open an existing file. Now we are going to wind up our class. Then all of you say, what we learned today? Yes, today we learned about a file tab, home tab, view tab, then ruler bar, then how can we start a new document, then how can we save a document and opening an existing document. Okay, then all of you read and study well. Then let's see next class. Thank you.